ജാനകിയമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എൻ്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ കേട്ട് വളർന്നത് ജാനകിയമ്മയുടെ പാട്ടുകളാണ്. ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി പാടിയത് ജാനകിയമ്മയുടെ പാട്ട്. ഞാൻ ഗാനമേളയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത് ജാനകിയമ്മയുടെ പാട്ടാണ്. ഒരു പാട്ടുകാരി ആവണം എന്നുള്ള ഒരു മോഹമൊക്കെ കൊണ്ടുവന്നത് ജാനകിയമ്മ തന്നെയാണ്. കാരണം വീട്ടിലെ അമ്മയ്ക്ക് ജാനകിയമ്മ ഒരുപാട് ഇഷ്ടമുള്ളുണ്ട്. ആ കാസറ്റുകളൊക്കെ കേട്ടാണ് ഞാൻ കൊച്ചിലെ ഞാൻ പറയുന്ന ഒരു 5-6 വയസ്സ് ഉള്ളപ്പം മുതൽ കേട്ടത് ജാനകിയമ്മയുടെ പാട്ടുകളാണ്. വീട്ടിലുള്ളവരെല്ലാവരും അതാണ് പാടിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് പാട്ടുകാരി എന്നുള്ള ഒരു ആവണം എന്നുള്ള ആഗ്രഹമൊക്കെ വരുന്നത്. എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഞാനൊരു എന്താ പറയാ, ഒരു ഗുരു സ്ഥാനം അല്ലെങ്കിൽ ഒരു റോൾ മോഡൽ എന്നൊക്കെ പറയണ പോലെ കണ്ടിട്ടുള്ള ഒരു സിംഗറാണ് ജാനകിയമ്മ. അതുകൊണ്ട് വളരെ ഭയങ്കര സങ്കടം. ജാനകിയമ്മ മരണം എന്ന് പറഞ്ഞൊരു കാര്യത്തിന് തടുക്കാൻ പറ്റില്ല, അത് നമുക്കറിയാം. പ്രത്യേകിച്ച് ജാനകിയമ്മ മകൻ മരിച്ചിട്ടും ജാനകിയമ്മ ഇങ്ങനെ വളരെ ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുകയാണെന്നൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ചിത്രചേച്ചിയൊക്കെ കാണുമ്പോൾ എപ്പോഴും ജാനകിയമ്മയുടെ ഞാൻ തിരക്കാറുണ്ട്. അപ്പം പക്ഷെ എന്തായാലും ജാനകിയമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് എത്രയോ പാട്ടുകൾ ഇപ്പോഴും. ഈ കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്ത് നടന്ന പരിപാടിക്ക് ഞാൻ ജാനകിയമ്മയുടെ വീണേ വീണേ വീണക്കുഞ്ഞ് എന്നുള്ള പാട്ട് അത് ഞാൻ പഠിച്ചപ്പോൾ ഇങ്ങനെ ഞാൻ കരഞ്ഞു പോയി. ഞാൻ എന്തൊരു സിംഗറാണ് ജാനകിയമ്മ. ഇങ്ങനെ ഇത്രയും വെർസറ്റൈൽ ആയിട്ടുള്ളൊരു സിംഗർ, എത്ര ഭാവം ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നു. മലയാളിയല്ല, എന്നാൽ പോലും മലയാളം അക്ഷരങ്ങൾ പറയണമെങ്കിൽ എന്തൊരു ആ ക്യാരക്ടറാണ് പാടുന്നത്. ജാനകിയമ്മ അല്ല പാടുന്നത്. അവിടെ ജാനകിയമ്മയെ കാണാൻ പറ്റില്ല, നമുക്ക് ആ ക്യാരക്ടറിനെ കാണാൻ പറ്റും. അങ്ങനെ എത്ര പാട്ടുകളാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്ന. സ്റ്റേജിൽ ഞാൻ കുഞ്ഞിലേ തൊട്ട് താമരക്കുമ്പിളല്ലോ ആണ് ആദ്യമായിട്ട് ജാനകിയമ്മയുടെ പാട്ട് പാടിയത്. പിന്നെ അതിനുശേഷം ഉണരുണരു എന്നുള്ള പാട്ട് എത്രയോ നാളത് പാടി. ഇപ്പോഴും ജാനകിയമ്മയുടെ പാട്ട് പാടാതെ ഞാൻ ഒരു പരിപാടിക്ക് ജാനകിയമ്മയുടെ പാട്ട് പാടാതെ ഇരുന്നിട്ടില്ല. എനിക്ക് അത്രത്തോളം ജാനകിയമ്മ എൻ്റെ മനസ്സിൽ അത്രയും വലിയൊരു ബിംബമാണ്. ഒരുപാട് ഓർമ്മകൾ ഇങ്ങനെ വരുന്നു. ജാനകിയമ്മ ആദ്യമായിട്ട് കണ്ടതൊക്കെ വലിയ തീരാനഷ്ടം.